മറ്റ് ഗ്രൂപ്പുകൾ അവരെ നിരന്തരം തളർത്താൻ ശ്രമിച്ചുവെങ്കിലും അവർ തോറ്റു കൊടുക്കുവാൻ തയ്യാറായില്ല. ഒരു പക്ഷേ അവർ തോറ്റു കൊടുത്തിരുന്നുവെങ്കിൽ ഇന്ന് ആ ഗ്രൂപ്പ് ഒരിക്കലും ഉണ്ടാകില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഒന്നോ രണ്ടോ മൂന്നോ ആളുകളെ കുറിച്ചല്ല, മറിച്ച് ഏഴാളുകളെ കുറിച്ചാണ്. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു സ്ട്രേഞ്ച് ഫാക്ട്സ്. പോപ്പ് മ്യൂസിക്കിന് പേര് കേട്ട രാജ്യമാണ് സൗത്ത് കൊറിയ. നിരവധി പോപ്പ് ബാൻഡുകൾ പരസ്പരം മത്സരിക്കുന്ന ആ രാജ്യത്ത് 2010 ബിഗ് ഹിറ്റ് എന്റർടൈൻമെന്റ് എന്ന കൊറിയൻ മ്യൂസിക് കമ്പനി ഒരു പുതിയ മ്യൂസിക് ബാൻഡ് നിർമ്മിക്കാൻ തീരുമാനിച്ചു. അതിനുള്ള ഓഡിഷനും നടത്തി. നിരവധി ആളുകൾ പങ്കെടുത്ത ആ ഓഡിഷനിൽ നിന്ന് 7 പയ്യന്മാർ ആ ഓഡിഷനിൽ തിരഞ്ഞെടുക്കപ്പെടുകയാണ്. അവരാണ് RM, വി, ജിൻ, ഷുഗ, ജെങ്കോക്ക്, ജിമിൻ, ജെഹോപ്പ്. ഈ ഗ്രൂപ്പിന്റെ ലീഡറാണ് RM. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ കവിതകൾ എഴുതുന്നത് RM വലിയ ഇഷ്ടമായിരുന്നു. തൻ്റെ 11 വയസ്സ് തൊട്ടാണ് RM ഹിപ്പ് ഹോപ്പ് മ്യൂസിക്കിനോട് ഇഷ്ടം തോന്നുന്നത്. അന്ന് തൊട്ടാണ് അദ്ദേഹം സ്വന്തമായിട്ട് ലിറിക്സ് എഴുതി തുടങ്ങുന്നത്. എന്നാൽ തൻ്റെ അച്ഛനും അമ്മയ്ക്കും മ്യൂസിക്കിലൊരു കരിയറിന് എതിരായിരുന്നു. കാരണം RM IQ എന്ന് പറയുന്നത് 148 ആയിരുന്നു. ഹൈസ്കൂളിനൊക്കെ രാജ്യത്തിന്റെ ടോപ്പ് 1% ഒരു അംഗമായിരുന്നു RM. അതുകൊണ്ട് തന്നെ അദ്ദേഹം ലിറിക്സ് എഴുതുന്നത് തൻ്റെ അച്ഛനും അമ്മയും കാണാതെ ശ്രദ്ധിച്ചു. പക്ഷേ ഒരു ദിവസം RM അമ്മ ഇത് കാണുകയും RM കമ്പ്യൂട്ടർ മൈക്കും നശിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇതൊന്നും RM തളർത്തിയില്ല. അദ്ദേഹം തൻ്റെ പാഷനെ പിന്തുടർന്നു. അങ്ങനെയാണ് RM പിൻകാലത്ത് ബാൻഡ് ആൻഡ് ബോയ് സ്കൗട്ട് എന്ന കെ-പോപ്പ് ഗ്രൂപ്പിലേക്ക് എത്തുന്നത്. ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരു ദരിദ്ര കർഷകന്റെ മകനായാണ് വി ജനിക്കുന്നത്. അതിനാൽ തന്നെ തൻ്റെ ചെറുപ്പകാലം തൊട്ട് സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടുകൾ അദ്ദേഹം അനുഭവിച്ചിരുന്നു. എന്നാൽ സക്സഫോൺ വായിക്കാൻ പഠിച്ചതോടെ കാര്യങ്ങൾ മാറി. മ്യൂസിക്കിനെയും ഡാൻസിനെയും വി ഇഷ്ടപ്പെടാൻ ആരംഭിച്ചു. അങ്ങനെയാണ് 9 ക്ലാസ്സിൽ വെച്ച് ബിഗ് ഹിറ്റ് എന്റർടൈൻമെന്റ് എന്ന മ്യൂസിക് കമ്പനിയുടെ ഓഡിഷനിൽ വി പങ്കെടുക്കുന്നത്. എന്നാൽ പിൻകാലത്ത് വി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അദ്ദേഹം ഈ ഗ്രൂപ്പിൽ എത്തിച്ചേർന്നില്ല എങ്കിൽ അദ്ദേഹം ഒരു കർഷകനാകുമെന്നായിരുന്നു. യഥാർത്ഥത്തിൽ ജിൻ അഭിനയമാണ് പഠിച്ചിരുന്നത്. എന്നാൽ അദ്ദേഹം BTS ജോയിൻ ചെയ്തതിനു ശേഷവും അദ്ദേഹത്തിന്റെ ഡാൻസിങ്ങിന്റെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നു. ഇതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ ഹോട്ടൽ മുറിയിൽ 5 മണിക്കൂറോളം പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. അദ്ദേഹത്തിന്റെ ഗ്രൂപ്പ് അംഗങ്ങൾ എപ്പോഴും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. തന്റെ ബാല്യകാലം മുതൽ തന്നെ മ്യൂസിക്കിനോട് വലിയ ഇഷ്ടമായിരുന്നു ഷുഗയ്ക്ക്. കുഞ്ഞുനാൾ തൊട്ട് തന്നെ അദ്ദേഹം സ്വന്തമായിട്ട് വളരെ മനോഹരമായിട്ടുള്ള ലിറിക്സുകൾ എഴുതുമായിരുന്നു. അതുകൊണ്ട് തന്നെ പഠിക്കാനൊന്നും ഷുഗ കൂട്ടാക്കിയില്ല. എന്നാൽ പിന്നീട് അദ്ദേഹം ശമ്പളമില്ലാതെ ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ ജോലിക്ക് ചേർന്നു. ഇതിനാൽ തന്നെ അദ്ദേഹം സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടി. അദ്ദേഹത്തിന് ഒരു ദിവസം $2 കിട്ടുന്നത്. അതിലൊന്നിയില്ലെങ്കിൽ അദ്ദേഹത്തിന് ബസ്സിൽ കയറി വീട്ടിൽ പോകാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കാം. ഇത് രണ്ടും ഒരുമിച്ച് നടക്കില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഭക്ഷണം കഴിക്കുന്ന ദിവസം നടന്നാണ് വീട്ടിലേക്ക് പോകുന്നത്. അതേസമയം ബസ്സിൽ പോകുമ്പോൾ അദ്ദേഹം ഭക്ഷണവും കഴിക്കാറില്ല. വളരെ നാണമുള്ള ഒരു കുട്ടിയായിരുന്നു ജെങ്കോക്ക്. തൻ്റെ 15 വയസ്സിലാണ് അദ്ദേഹം BTS എത്തുന്നത്. ജെങ്കോക്കിന് തൻ്റെ ഗ്രൂപ്പ് അംഗങ്ങളെ വലിയ ഇഷ്ടമായിരുന്നു. കാരണം അവരാണ് തന്നെ വളർത്തിയെടുത്തത്. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പ് അംഗങ്ങളിൽ ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നമുണ്ടായാൽ തന്നെ അദ്ദേഹം കരയുമായിരുന്നു. എന്നാൽ ഈ ഗ്രൂപ്പിൽ എത്തിയതിന് ശേഷവും തടി കൂടിയതിൻ്റെ പേരിൽ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്ന ഒരു വ്യക്തിയായിരുന്നു ജിബിൻ. എന്നാൽ ഇതൊന്നും അദ്ദേഹത്തിനെ തളർത്തിയില്ല. അദ്ദേഹം കഠിനമായി തന്നെ അധ്വാനിച്ചു. ഇന്ന് BTS ടോപ്പ് മോസ്റ്റ് ഡാൻസറിൽ ഒരാളാണ് ജിബിൻ. ജെയ്ഹോപ്പിന് ഡാൻസ് എന്ന് പറഞ്ഞാൽ ജീവനായിരുന്നു. അദ്ദേഹം തന്നെ കുട്ടിക്കാലം തൊട്ട് ഒരുപാട് ഡാൻസ് അവാർഡുകൾ വാങ്ങിയിട്ടുണ്ട്. എന്നാൽ തൻ്റെ അച്ഛനെ ഒരു ഡാൻസിങ് കരിയറിന് ശക്തമായി എതിർത്തിരുന്നു. പക്ഷേ ജെയ്ഹോപ്പിൻ്റെ അമ്മ എപ്പോഴും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ജെയ്ഹോപ്പിന് തൻ്റെ അമ്മയെ ഒരുപാട് ഇഷ്ടമായിരുന്നു. തൻ്റെ അമ്മയ്ക്ക് വേണ്ടി അദ്ദേഹം ഒരു പാട്ട് വരെ കമ്പോസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവസാനം ജെയ്ഹോപ്പിൻ്റെ അച്ഛനും തൻ്റെ പാഷനെ അംഗീകരിച്ചു. പല ആളുകളും അവരെ കൊണ്ടിത് സാധിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പല ആളുകളും അവരെ വിമർശിച്ചിട്ടുമുണ്ട്, കളിയാക്കി. എന്നാൽ അവർ തോറ്റു കൊടുക്കുവാൻ തയ്യാറായില്ല. അവർ അവരുടെ പാഷനെ പിന്തുടർന്നു. ഇന്ന് 7 പേരും അടങ്ങുന്ന ആ ഗ്രൂപ്പിന്റെ പേര് ബന്ധൻ സോയിന്തൻ. ഷോർട്ട് ഫോമിൽ പറയുകയാണെങ്കിൽ BTS.